നമസ്കാരം, റൈറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിരോധിക്കാൻ കാക്കിപ്പടയെ കോവിഡിന് മുമ്പിൽ നിർത്തിയിട്ട് അധികാരികളെല്ലാം സുഖമായി അന്തഃപുരങ്ങളിൽ ഇരിക്കുകയാണ്. സുരക്ഷയും അത്യാധുനിക ആരോഗ്യ പരിചരണങ്ങളും ലഭിച്ചിട്ട് പോലും സംസ്ഥാനത്തെ 4-5 മന്ത്രിമാർക്ക് കോവിഡ് പോസിറ്റീവായത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ പാവം പോലീസുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. കേരളത്തിലെ സർക്കാർ സ്വകാര്യ ആശുപത്രികളിൽ കോവിഡ് പോസിറ്റീവായി ചികിത്സ തേടുന്നവരിൽ എത്ര പോലീസുകാരുണ്ടാകും? ആർക്കെങ്കിലും നിശ്ചയമുണ്ടോ? ഇടതടവില്ലാതെ ഡ്യൂട്ടി നോക്കാൻ നിയോഗിക്കപ്പെടുന്നവർ മരണത്തോടാണ് മല്ലിടുന്നതെന്ന് മറന്നുകൂടാ. ഷീൽഡും ലാത്തിയും ഹെൽമറ്റും കൊണ്ട് അക്രമങ്ങളെ ചെറുക്കാം, പക്ഷേ ഒരു മഹാമാരിയെ കാക്കിക്കാട്ടി പേടിപ്പിക്കാൻ കഴിയുമോ? ഇതാ തിരുവനന്തപുരം പേട്ട പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ ആകെ പരിഭ്രാന്തിയിലാണ്. നാട്ടിലെ എല്ലാവിധ അക്രമങ്ങൾക്കും അറുതി വരുത്തുകയും ഒപ്പം കോവിഡ് പ്രതിരോധിക്കുകയും ചെയ്ത് ആകെ വലഞ്ഞിരിക്കുകയാണിവർ. കൂട്ടത്തിലുള്ളവർ ഓരോന്നായി കോവിഡിന്റെ പിടിയിലായതോടെ സ്റ്റേഷനിൽ പോലീസുകാരേക്കാൾ കൂടുതൽ കോവിഡ് രോഗികളാണെന്ന് പറയാതെ വയ്യ. ഈ സത്യം എത്ര നാൾ മറച്ചുവെക്കും? കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പേട്ട പോലീസ് സ്റ്റേഷനിലെ ഒരു SI-ക്കും 6 ASI-ക്കും ഒരു ഹോംഗാർഡിനും ഉൾപ്പെടെ 19ഓളം പോലീസുകാർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇവരുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ട മറ്റു ജീവനക്കാർക്കും രോഗലക്ഷണം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ രോഗം സ്ഥിരീകരിച്ച ASI വളരെ അത്യാസന്ന നിലയിൽ പ്ലാസ്മ ചികിത്സയോടെ മെഡിക്കൽ കോളേജിൽ നിരീക്ഷണത്തിലാണ്. കോവിഡ് രോഗം എന്നത് പോലീസ് ജീവനക്കാർക്ക് വരില്ലെന്നൊരു മനോഭാവമാണ് മേലുദ്യോഗസ്ഥർക്ക്. കാര്യങ്ങൾ ഇത്രയും രൂക്ഷമായിട്ടും മേലധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരു പരിഗണനയും ജീവനക്കാർക്ക് ലഭിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. പരിഗണന ലഭിച്ചില്ലെന്ന് മാത്രമല്ല, ബാക്കിയുള്ള പോലീസുകാർക്ക് അമിത ജോലിഭാരം കൊടുക്കുകയും ചെയ്യുന്നു. രോഗലക്ഷണമുള്ളവർക്ക് ക്വാറന്റൈനിലുള്ള സംവിധാനമോ ചികിത്സയ്ക്കുള്ള സംവിധാനമോ ചെയ്തു കൊടുത്തിട്ടില്ല. വീടുകളിൽ പോലും പോകാൻ കഴിയാതെ രാപ്പകലില്ലാതെ കഷ്ടപ്പെടുകയാണ് ഉദ്യോഗസ്ഥർ. പ്രായമായവരും പലതരം അസുഖമുള്ളവരും വിശ്രമമില്ലാതെ ജോലി ചെയ്യുമ്പോൾ അവർക്ക് ശാരീരികമായും മാനസികമായും നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇതൊന്നും അറിയാഞ്ഞിട്ടാണോ, അതോ അവരെ കൊണ്ട് പരമാവധി ജോലി എടുപ്പിക്കാൻ വേണ്ടിയാണോ മേലുദ്യോഗസ്ഥർ ഇതിനു വേണ്ടുന്ന നടപടിയൊന്നും എടുക്കാത്തത്? സേനയ്ക്കുള്ളിൽ നിന്നുകൊണ്ടും സേനയെ കുറ്റം പറയരുതല്ലോ. എന്നാൽ ജീവനിൽ കൊതിയുള്ളത് കൊണ്ട് ചിലർ അത് രഹസ്യമായും കുറച്ച് പരസ്യമായും പറയുന്നുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയില് ഒരു SI, 6 ASI ഉൾപ്പെടെ ഒരു ഹോംഗാർഡ് ഉൾപ്പെടെ 19 പോലീസ് ഉദ്യോഗസ്ഥർ കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ച് ക്വാറന്റൈനിലാണ്, ഐസൊലേഷനിലാണ്. അത് കഴിഞ്ഞിട്ട് അത് കൂടാതെ ഏകദേശം 10ഓളം ഉദ്യോഗസ്ഥർക്ക് നിലവിൽ ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ 19 ഉദ്യോഗസ്ഥരിൽ ഒരാൾ വളരെ അത്യാസന്ന നിലയിൽ മെഡിക്കൽ കോളേജിൽ പ്ലാസ്മ ട്രീറ്റ്മെന്റ് ഉൾപ്പെടെ ചെയ്ത് അത്യാസന്ന നിലയിൽ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. എന്നിട്ട് ഒരു മേലധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ പരിഗണനയും ഈ പറയുന്ന ഉദ്യോഗസ്ഥർക്കാർക്കും ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, ബാക്കിയുള്ള ഉദ്യോഗസ്ഥരെ കൊണ്ട് മാക്സിമം ജോലി എടുപ്പിക്കണം. അവർക്ക് വീടുകളിൽ പോകാനോ ഒന്നിനും പറ്റാതെ അവർക്ക് ശരിയായ ട്രീറ്റ്മെന്റ് കൊടുക്കാനോ ശരിയായ ഐസൊലേഷൻ ചെയ്യാനോ ക്വാറന്റൈൻ ചെയ്യാനോ ഒന്നും തയ്യാറായിട്ടില്ല. പോലീസുകാർ എന്താ മനുഷ്യരല്ലേ? കോവിഡ് വ്യാപനം തടയാനും നിയന്ത്രിക്കാനും രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ നമുക്കറിയാം. തീർച്ചയായും നാടിനു വേണ്ടി അവർ ചെയ്യുന്ന പ്രവർത്തനം അഭിനന്ദനാർഹം തന്നെയാണ്. അവരും മനുഷ്യരാണെന്ന് ഓർക്കേണ്ടതുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്ലാസ്മ ചികിത്സയിൽ കഴിയുന്ന ASI-യുടെ കുടുംബം പറയുന്നത് ഇങ്ങനെ. ഹലോ, എവിടെ നിന്നാണ്? ഹലോ സർ, റൈറ്റ് ന്യൂസ് കേരള എന്ന് പറഞ്ഞ ഒരു ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്. ഇത് സംസാരിക്കുന്ന വിമൽ സാറാണോ? അതെ സാർ, ഒരു ASI സുനിൽ സാറിന്റെ ബ്രദർ അല്ലേ? അതെ അതെ. ഓക്കെ. അപ്പൊ സാറെന്തോ ASI എന്തോ ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ആശുപത്രിയിലാണെന്നൊക്കെ അറിഞ്ഞായിരുന്നു. അതെ അതെ. എന്താണ് പ്ലാസ്മ? കൊറോണ വന്നിട്ടാണ് ആശുപത്രിയിലായത്. ഓക്കെ. അതിന്റെ ട്രീറ്റ്മെന്റ് എല്ലാം മെഡിക്കൽ കോളേജിൽ കിട്ടുന്നുണ്ട്. അപ്പോ കോവിഡ് ഡ്യൂട്ടിക്കിടയിലാണോ ഇത് പറ്റിയത്? കോവിഡ് ഡ്യൂട്ടി അല്ല, സാധാരണ ഡ്യൂട്ടിയാണല്ലോ അവര്. അല്ലാതെ ഡ്യൂട്ടിയുടെ. ഓക്കെ. എങ്ങനെയുണ്ട്? എന്തോ സാറേ, ഇപ്പൊ എങ്ങനെയുണ്ട് പുള്ളിയുടെ സ്ഥിതി? ഇത് സാധാരണ കൊറോണ സ്ട്രോങ് ആയിട്ട് വന്നതാണ്. ലങ്സിനൊക്കെ ന്യൂമോണിയായിട്ട് ആദ്യം ബാധിച്ചിട്ടുണ്ട്. മാക്സിമം നല്ല ട്രീറ്റ്മെന്റ് കിട്ടുന്നുണ്ട്. മെഡിക്കൽ കോളേജ് തന്നെയാണ്. മെഡിക്കൽ കോളേജ് ICU-ലാണല്ലേ? അതെ. അത് നല്ല ട്രീറ്റ്മെന്റ് പ്ലാസ്മ തെറാപ്പിയൊക്കെ ഒന്ന് ചെയ്തു. നാളെ വേണമെങ്കിൽ ഒരിക്കൽ കൂടെ അവര് മാക്സിമം ചെയ്യുന്നുണ്ട്. പ്രതീക്ഷയുണ്ട്. ആദ്യം നല്ല ഗുരുതരമായിരുന്നു. ആദ്യമേ നല്ല പനി ലക്ഷണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് 2-ാമത്തെ ദിവസം ടെസ്റ്റ് ചെയ്തു. പിന്നെ ഫസ്റ്റ് ലൈനിൽ നിന്ന് അവര്
സാച്ചുറേഷൻ കുറഞ്ഞത് കൊണ്ട് പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ആണല്ലേ, ഓക്കെ ഓക്കെ, ശരി സാർ. എല്ലാവിധമായ പ്രാർത്ഥനകളും നമ്മുടെ പക്കൽ നിന്നുണ്ടാകും. അപ്പൊ കാര്യങ്ങളുടെ ഗതി എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി വിളിച്ച് ചോദിച്ചതാണ്. AC റൂമിലും AC കാറിലും സുരക്ഷിതരായി ഒതുങ്ങി നിന്ന് ഉത്തരവിടുന്ന പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരും കോവിഡിനെ ചെറുത്തു തോൽപ്പിക്കാൻ കേരളം മുന്നിലെന്ന് വീമ്പടിച്ച് അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങുന്ന ആരോഗ്യമന്ത്രിയും പാവം ഇവരെ പോലെ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നവരെ കൂടെ പരിഗണിക്കണം എന്ന് ഓർമ്മിപ്പിക്കുന്നു. ന്യൂസ് ഡെസ്ക് റൈറ്റ് ന്യൂസ്.